ന്യൂയോർക്കിൽ അടിയന്തരാവസ്ഥ, നാശം വിതച്ച് ഐഡ. യുഎസിൽ കനത്ത നാശം വിതച്ച് ഐഡ ചുഴലിക്കാറ്റ്. വെള്ളപ്പൊക്ക ഭീഷണി നിലനിൽക്കുന്നതിനാൽ ന്യൂയോർക്കിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. വിമാന സർവീസുകളും റദ്ദു ചെയ്തു. ഗവർണർ കാത്തി ഹോക്കൽ ട്വിറ്ററിലൂടെയാണ് ഇക്കാര്യം അറിയിച്ചത്. ന്യൂയോർക്ക് നഗരത്തിലും വടക്കുകിഴക്കൻ അമേരിക്കയിലുമായാണ് വെള്ളപ്പൊക്ക മുന്നറിയിപ്പുള്ളത്. ചുഴലിക്കാറ്റിൽ നിന്ന് ന്യൂയോർക്കിലെ ആളുകളെ രക്ഷിക്കാനാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നതെന്ന് ഗവർണർ ട്വിറ്റിൽ പറയുന്നു. ന്യൂജേഴ്സിയിലും അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഐഡ ചുഴലിക്കാറ്റിനെ തുടർന്നുണ്ടായ മിന്നൽ പ്രളയത്തിൽ ന്യൂയോർക്കിൽ 7 പേരാണ് മരിച്ചത്. ഇതോടെ ചുഴലിക്കാറ്റിൽ മരിച്ചവരുടെ എണ്ണം 15ആയി. ഞായറാഴ്ച കാറ്റഗറി 4 ചുഴലിക്കാറ്റായി തെക്കൻ അമേരിക്കയിൽ നാശം വിതച്ച ഐഡ വടക്കൻ മേഖലയിലേക്ക് നീങ്ങിയതാണ് കൊടുങ്കാറ്റിനും വെള്ളപ്പൊക്കത്തിനും കാരണമായത്. മെരിലാൻഡിൽ വെള്ളപ്പൊക്കത്തിൽപ്പെട്ട് 19കാരൻ മരിക്കുകയും ഒരാളെ കാണാതാകുകയും ചെയ്തു. ഐഡ ഏറെ നാശനഷ്ടങ്ങൾ വിതച്ച ലൂസിയാനയിൽ സ്ഥിതിഗതികൾ സാധാരണ നിലയിലായിട്ടില്ല. വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാനും സാധിച്ചിട്ടില്ല. ന്യൂ ഓർലിയൻസിൽ വൈദ്യുതി ഭാഗികമായി പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് കലാകൗമുദി.